വർഗീയതയും അതുപോലെ തന്നെ ജാതി വ്യവസ്ഥകളും നിലകൊള്ളുന്നതായ പശ്ചാത്തലത്തിൽ നിന്നും ജനങ്ങളെ ഉദ്ധരിച്ച് വിമോചിപ്പിക്കുന്നതിന് വേണ്ടി ഗുരുദേവ തിരുവടികൾ സംഘപ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നതായ ഒന്നാം നമ്പർ കല്ലുമൽ ശ്രീ ശുഭാനന്ദ ആശ്രമത്തിൽ നിന്നും അന്നത്തെ രാജകീയ ഭരണം നടത്തുന്നതായ ശ്രീചിത്തര തിരുനാൾ മഹാരാജാവിന് ദർശനം കാണിക്കുന്നതിന് വേണ്ടി അന്ന് ശിക്ഷഗണങ്ങളായിട്ടുള്ളതായ 101 സന്യാസിമാരുമായി ഭഗവാൻ പദയാത്ര നടത്തുകയുണ്ടായി. അത് 1935 നവംബർ മാസം 10 തീയതിയായിരുന്നു. ഈ ലക്ഷ്യ സാക്ഷാത്കാരം അന്നത്തെ ഈ നാട് ഭരിച്ചിരുന്നതായ രാജാവിനെ മുഖം കാണിക്കുകയും ഗുരുദേവൻ അതിൻ്റെതായ പൂർണ്ണമായ കാര്യാദികൾ രാജാവുമായി അവതരിപ്പിക്കുകയും അറിയിക്കുകയും ചെയ്തു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇതിൻ്റെ കാര്യങ്ങൾ സാധിച്ചുകൊള്ളാം എന്ന് കൽപ്പിക്കപ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ 1936 നവംബർ 10 തീയതി സർവർക്കും ക്ഷേത്രപ്രവേശനം അനുവദിക്കാനുള്ള പ്രഖ്യാപനം നടത്തുകയും പ്രത്യേകിച്ചും ആത്മബോധോദയ സംഘത്തിൻ്റെ അംഗങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ശുഭാനന്ദ ഗുരുദേവൻ നടത്തിയ ഒരു ദൗത്യ സേവനം മഹത്തരമാണെന്നുള്ള സംഭവം ഞങ്ങൾ പിൻതലമുറകളായി നിലകൊള്ളുന്ന ഏവരും അതിനെ ആസ്വദിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടമെന്ന് പറയുമ്പോൾ ഒരു ക്ഷേത്രത്തിൽ പോകുന്നതിനോ ക്ഷേത്രമായി ബന്ധപ്പെട്ടുള്ള കർമ്മങ്ങൾ നടത്തുന്നതിനോ അനുവദനീയമായ കാലഘട്ടമല്ലായിരുന്നു. എങ്കിൽ പോലും ഈശ്വരൻ്റെ നിയമപ്രകാരം ശുഭാനന്ദ ഗുരുദേവൻ കൈവരിച്ചതായ ആ ദൗത്യത്തിനെന്നും പ്രശംസ അറിയിക്കുന്നതായി തന്നെ ആത്മഹത്യകളെന്നും അതിനെ ഉൾക്കൊള്ളുന്നു. ആയതിനാൽ ഗുരുദേവൻ്റെ ആ ലോകജനതയെ ഉൾക്കൊണ്ട് നടത്തപ്പെട്ടതായ പ്രഖ്യാപനവും അതോടൊപ്പം തന്നെ ആ മകൾ സംരംഭവും എല്ലാവിധമായ ഭാവങ്ങളും ഈ അവസരം നേർന്നുകൊള്ളുകയാണ്. ദീർഘകാലം ഗുരുദേവ തിരുവടികളായിരിക്കുന്നതായ ഈ മഹനീയമായിരിക്കുന്ന പ്രഖ്യാപനം നിലകൊള്ളുമാറാകട്ടെ. വരും കാലങ്ങളിൽ എല്ലാവർക്കും ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരമുള്ള ഭൗതിക ആത്മീയ പ്രവർത്തനങ്ങൾ നടത്താനുള്ളതായ എല്ലാ അവസരവും ഗുരുദേവൻ സംജാതമാക്കി തരുമാറാകട്ടെ എന്ന് ഗുരുനാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസമീകരിക്കുന്നു. നന്ദി, നമസ്കാരം.